ഇവരാണ് നമ്മളെ വീട്ടിലെ സ്ത്രീകളെ മെയിൻ ശത്രു. നമ്മളെ വീട്ടിലെ സ്ത്രീകളാണ് ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. ഇത് യൂസ് ചെയ്തിട്ട് ഇവർക്ക് അലർജി ഉണ്ടാവും, ചൊറി ഉണ്ടാവും, ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സിന്റെ കളർ പോകും, നിങ്ങളുടെ ഡ്രസ്സ് നേർക്കും. എന്നിട്ട് നമ്മൾ പറയും ഒരു തച്ചുരുമ്പിയിട്ടാണ്, ഒരു അങ്ങനെ ആക്കിയിട്ടാണ്, ഇങ്ങനെ ആക്കിയിട്ടാണ്. ശരിക്കും ഇതൊന്നുമല്ല ഇതിന്റെ കാരണം. കറക്റ്റ് പ്രശ്നകാരണം ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല. ഹായ്, അപ്പൊ ഇന്ന് ഞാനത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് കേട്ടോ. മഞ്ചേരി വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരാളിനെ ഇന്നത്തെ വീട്ടിലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തന്നെ. അപ്പൊ ഇതാണ് ആളെ പേരെന്ന് പറഞ്ഞു. എന്റെ പേര് നാഫി എന്നാണ്. നാഫി, ആ ഓക്കെ. അപ്പൊ ഞാന് ഇന്ന് നാഫിന്റെ അടുത്ത് വന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നാഫിയ എന്താണ് പറഞ്ഞു കൊടുക്കി? അത് നമ്മളെ നാട്ടില്, നമ്മളെ നാട്ടിൽ നിന്നല്ല, ഓൾ ഓവർ ദ വേൾഡ് എല്ലാ നാട്ടിലും നമ്മളെ ലേഡീസ് എന്നെ അടുത്ത് പറയണെന്ന് തോന്നരുത്. കാരണം ഇത്രയും കാലം നമ്മളെ ലേഡീസ് ആണ് നമ്മളെ അടുക്ക കിച്ചൺ വർക്ക്സ്, അതേപോലെ വാഷിംഗ് പ്ലേറ്റ് ചെയ്യുന്ന പരിപാടി, ഇങ്ങനത്തെ ക്ലീനിങ് ജോലികളൊക്കെ ലേഡീസാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കുള്ളൊരു മെയിൻ പ്രശ്നമാണ് അലർജിയായി സംബന്ധിച്ച് രോഗങ്ങൾ. ഇപ്പോൾ കാലിലാണെങ്കിലും കയ്യിലാണെങ്കിലൊക്കെ തൊലി അങ്ങനെ ഇതാക്കി പോവാ, ചൊറിച്ചിൽ വരിക, അലർജി വരിക എന്നുള്ള കാരണങ്ങൾ. പക്ഷെ എല്ലാവരും ഇതിന് ട്രീറ്റ്മെന്റ് എടുക്കും, പക്ഷെ ഇതിന്റെ കാരണം എന്താന്ന് പലർക്കും അറിയില്ല. ആ കാരണം അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ തന്നിട്ടുള്ളത്. പരിഹാരത്തിന് മുന്നേ പ്രശ്നം എന്താന്ന് അറിയണം. അതാന്ന് വെച്ചാല് ഈ പറയുന്ന പോലെ കാലിന്റെ വിളിച്ച, മീൻസ് അലർജി, ഇതൊക്കെ നമ്മള് ആരാണ് ഇതിന്റെ പ്രശ്നക്കാരൻ? കറക്റ്റ് പ്രശ്നക്കാരൻ ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല. വലിയൊരു പ്രശ്നക്കാരനാണ് ഇരിക്കുന്നത്. ഇവരൊക്കെയാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ. ഇവരോ? അതെ, ഇവരാണ് ഇതിന്റെ ആൾക്കാർ. അല്ല, അപ്പൊ ഇവരാണോ നമ്മളെ വീട്ടിലെ സ്ത്രീകളെ മെയിൻ ശത്രു? അതെ, ഇവരാണ് നമ്മളെ വീട്ടിലെ സ്ത്രീകളെ മെയിൻ ശത്രു. എന്താ കാരണം? കാരണം എന്താ വെച്ചാൽ ഇത് കണ്ടെങ്കിൽ ഇതൊരു ലോക്കൽ ഡിറ്റർജന്റ് ആണ്. ലോക്കൽ എന്ന് ഉദ്ദേശം, കാരണം ലോക്കലി ഇവിടെ ഒരു ബ്രാൻഡ് നെയിം ഇല്ല, അഡ്രസ്സും ഇല്ല, ഒന്നും ഇല്ലാതെ ഉത്പാദിപ്പിക്കുന്ന ഒരു സാധനം. മാർക്കറ്റിൽ നിങ്ങൾക്ക് നല്ല വില കുറവ്, നിങ്ങൾക്ക് കുറെ ക്വാണ്ടിറ്റി കിട്ടും. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തോന്നും ഇത് കൊണ്ടേ കുറെ കാലത്തിന് യൂസ് ചെയ്യാലോ, കുറെ കാലം വാഷ് ചെയ്യാലോ എന്നൊക്കെ തോന്നും. അല്ല, വിലയും കുറവാണല്ലോ. വിലയും കുറവാണ്, വിലയും കുറവ്. അതിന്റെ കാരണമുണ്ട്, വില കുറയുള്ള കാരണമുണ്ട്. ഒരു ഡിറ്റർജന്റ് എന്ന് പറഞ്ഞാൽ നമ്മള് വസ്ത്രം, നമ്മളെ വസ്ത്രം എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മൾ നല്ല റേറ്റ് കൊടുത്തിട്ട് നല്ല ബ്രാൻഡുള്ള വസ്ത്രം വാങ്ങും. അപ്പൊ ഈ വസ്ത്രമാണ്, അതേപോലെ നമ്മളെ ബോഡി, നമ്മുടെ ബോഡിയിൽ ഒരേപോലെ ടച്ച് ചെയ്യുന്ന സാധനമാണ് ഡിറ്റർജന്റ്. അതില് യൂസ് ചെയ്യേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതായത് നല്ല ക്വാളിറ്റിയുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട്, നല്ല മീൻസ് ബോഡിക്ക് ഹാംഫുൾ അല്ലാത്ത ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്താലേ നമ്മളെ നല്ല ഡിറ്റർജന്റ് ആയി മാറുള്ളൂ. പക്ഷെ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് എന്ത് മതി, കുറച്ച് പതം വന്നാൽ മതി. അപ്പൊ കുറച്ച് പതിയും കുറച്ച് അളവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ എന്തുമായി കൊണ്ടുപോകും. എന്നിട്ട് ഇതിട്ട് കുറെ കാലം വാഷ് ചെയ്തിട്ട് നല്ല എൽപിന്റെ അലൺസോളിന്റെ ഒക്കെ ഷർട്ട് വാങ്ങും. എന്നിട്ട് ഇത് വാഷ് ചെയ്തിട്ട് നേരച്ചിട്ട് എൽപിന്റെ ഷർട്ട് പോരാ, സൊള്ളിന്റെ ഷർട്ട് പോരാ എന്നൊക്കെ കുറ്റം പറയും. അതേപോലെ തന്നെ നമ്മള് എന്താ പറയാ, കുറെ കാലം വാഷ് ചെയ്തിട്ട് ഈ കയ്യിലും കാലിലൊക്കെ ഇതിന്റെ പതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാലിലെ അലർജി വരും, അതേപോലെ കയ്യിൽ മാറാത്ത അസുഖങ്ങളായി മാറും, വിട്ടു മാറാത്ത അസുഖങ്ങളായിട്ട് മാറും. പിന്നെ നമ്മൾ അതിന് കണ്ടമാനം കാശ് ട്രീറ്റ്മെന്റിന് മുടക്കും. ഇതൊക്കെ എന്തുകൊണ്ടാണ്? നമ്മൾ 50 രൂപ ലാഭം നോക്കിയതാണ്. അപ്പൊ ഈ ആ ഒരു ഇതിന് സൊല്യൂഷൻ ആണ് നമ്മളെ വാഷ്മാർക്ക് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. അല്ല, അതടക്കട്ടെ, ഞാൻ വേറെ കാര്യം നോക്കട്ടെ. ഇപ്പൊ നിങ്ങളെ കമ്പനിയുടെ വാഷ്മാർക്ക്, അതെ, അല്ല ഇപ്പോ ഈ ഒരു സാധനം ഈ ഒരു ബോട്ടിലും, ഇതിപ്പോ ലോക്കൽ ബോട്ടിൽ ഇങ്ങനത്തെ കുറച്ച് ചൊറക്കൂട്ടിക്കുന്നുള്ളൂ, പക്ഷെ സാധനം രണ്ടും ഒന്നല്ലേ? ഒന്നല്ല, അതാണ് മാറ്റം, സാധനം ഒന്നല്ല. അതായത് നമ്മളെ പ്രൊഡക്റ്റ് നമുക്ക് നല്ല കറക്റ്റ് ആയിട്ട് പേരുണ്ട്, നല്ല അഡ്രസ് ഉണ്ട്, ഇത് കണ്ടോ നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി ഉള്ള ബ്രാൻഡാണ്. നമ്മൾ ഒരിക്കലും കുറച്ച് എന്തെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയിട്ട് എക്കണോമിക്ക് സെർവ് ചെയ്യാന്നുള്ളതല്ല. ഇതിൽ റേറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഇതിൽ റേറ്റ് കുറഞ്ഞ കെമിക്കൽസ് യൂസ് ചെയ്യുന്നുണ്ട്. അതിലുള്ള എക്സാമ്പിളാണ് സോഡന്റെ ഫോർമുലാസ്, പ്ലാസ്റ്റിക് സോഡ എന്നൊക്കെ പറയും. അതിൽ പല ഫോർമുലാസ് ഉണ്ട്. അത് യൂസ് ചെയ്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആ സാധനമാണ് നമ്മളെ ഈ അസുഖത്തിനും അതേപോലെ ഡ്രസ്സിന്റെ കളർ പോകാനൊക്കെ ഉള്ളൊരു കാരണമായിട്ട് വരുന്നത്. ഏത് അത് ഉപയോഗിക്കുന്നതുകൊണ്ടാണോ ഈ അലർജി ചോറി പോലെ കാര്യങ്ങൾ? സിരാറ്റി യൂസ് ചെയ്യുമ്പോൾ നമ്മളെ ഡ്രസ്സൊക്കെ ഒരു 3-4 വാഷ് ചെയ്യുമ്പോഴത്തേക്കും ഫെയ്ഡ് ആയി തുടങ്ങും. സിരാറ്റി യൂസ് ചെയ്യണ നമ്മളെ ഹാൻഡ്, കൈ, കാലിലൊക്കെ അലർജി, തൊക്കിന് അലർജി വരും, തൊലിക്ക് അലർജി വരും. അതിനൊക്കെ ഒരു കാരണമാണ് കെമിക്കൽ. ഇങ്ങനത്തെ പ്രൊഡക്ട്സിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സാധനം കുറെ കൊണ്ട് സെയിലായി പോവാന്നുള്ളതാണ്, അല്ലാതെ ക്വാളിറ്റി എൻഷുവർ ചെയ്യുക, മീൻസ് നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് എടുക്കുക എന്നുള്ളതല്ല. ഏറ്റവും തുച്ഛമായ വില കുറെ എന്തൊക്കെ ഉത്പാദിപ്പിച്ച് വിടുക എന്നുള്ള ഒരു കൺസേണിൽ മാത്രമാണ് ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഇറങ്ങുന്നത്. പക്ഷെ ഇതിൽ വഞ്ചിക്കപ്പെടുന്ന നമ്മൾ സാധാരണക്കാരാണ്. നമ്മളുള്ള സ്ത്രീകളാണ് ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. ഇത് യൂസ് ചെയ്തിട്ട് ഇവർക്ക് അലർജി ഉണ്ടാവും, ചൊറി ഉണ്ടാവും, ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സിന്റെ കളർ പോകും, നിങ്ങളുടെ ഡ്രസ്സ് നേർക്കും. എന്നിട്ട് നമ്മൾ പറയും ഒരു തച്ചുരുമ്പിയിട്ടാണ്, ഒരു അങ്ങനെ ആക്കിയിട്ടാണ്, ഇങ്ങനെ ആക്കിയിട്ടാണ്. ശരിക്കും ഇതൊന്നുമല്ല അതിന്റെ കാരണം. ശരിക്കും നിങ്ങളാണ് അതിന്റെ കാരണം, നമ്മളാണ് അതിന്റെ കാരണം. നമ്മൾ ആണുങ്ങൾ എന്ത് ചെയ്യും? അത് നമ്മളാണ് കാരണം. നമ്മൾ ആണുങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ ഏറ്റവും വില പറഞ്ഞ അതേപോലത്തെ സാധനങ്ങൾ വീട്ടിൽ കൊണ്ടേ കൊടുക്കും. എന്നിട്ട് ഇത് യൂസ് ചെയ്തിട്ട് വലിയ അസുഖങ്ങളൊക്കെ ഉണ്ടായി, അതേപോലെ നമ്മൾ ഡ്രസ്സൊക്കെ ഇടന്നിട്ട് നമ്മൾ ഓരോ തന്നെ ചീത്തറി. ഈ ഇടങ്ങളൊക്കെ ഓല അനുഭവിക്കുമാണോ? അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ചീത്തിങ് കേൾക്കണം, ചീത്തിങ് കേൾക്കണം. അതാണ് അതിനൊക്കെ വില്ലന് തയ്യാറാണ് ഇരിക്കുന്ന ആളാണ്. ഇതാണല്ലേ? അതെ. അതേപോലെ തന്നെ നമ്മളെ വീട്ടിലെ നമ്മളെ വൈഫിന് അല്ലെങ്കിൽ നമ്മളെ അമ്മമാർക്ക് ഒക്കെ ഇതേപോലത്തെ അസുഖങ്ങൾ വന്നാൽ, ഈവൻ സോറിയാസിന് വരെ റീസൺ ആയിട്ടുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ എത്രയാണ് എക്സ്പെൻസ് നമ്മൾ ട്രീറ്റ്മെന്റിന് കൊടുക്കുന്നത്? നമ്മൾ 50 രൂപ ലാഭം നോക്കിയതാണ്, ചെറിയ പൈസ ലാഭം നോക്കിയതാണ്. നമുക്ക് ഉണ്ടാവുന്ന നഷ്ടം വളരെ വലുതാണ്. അതായത് നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടുന്നതൊക്കെ സെക്കൻഡ് ക്വാളിറ്റിയാണ്. വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കണ നമുക്ക് കിട്ടുന്നത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. നമ്മൾ നല്ല വില കൊടുക്കണം, അതിനുള്ള റേറ്റും കൊടുക്കണം. എന്നിട്ട് ഫസ്റ്റ് ക്വാളിറ്റി ഫുള്ള്
എക്സ്പോർട്ട് ചെയ്ത് പോവുകയും ചെയ്യും. പക്ഷെ നമുക്ക് ആകെ ഒറ്റ ക്വാളിറ്റിയുള്ളൂ, അത് പ്രീമിയം ക്വാളിറ്റിയാണ്. എക്സ്പോർട്ട് ചെയ്ത് പോകണ ഈ സാധനം തന്നെയാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ കൊടുക്കണത്, ഈ സാധനം തന്നെയാണ്. നിങ്ങൾ ഈ ബാസ്മാർക്ക് ഈ ഒരു കമ്പനിയിലെ ഈ ഡ്രസ് അൽക്കണ ഈ ലിക്വിഡ് മാത്രമേ ഉള്ളൂ? അല്ലല്ല, നമുക്ക് വേറെ പ്രൊഡക്ട്സ് ഉണ്ട്. ഡിഷ് വാഷ് ഉണ്ട്, പ്രീമിയം ഡിഷ് വാഷ് ഉണ്ട്, പ്രീമിയം ഹാൻഡ് വാഷ് ഉണ്ട്, അതേപോലെ തന്നെ പ്രീമിയം കാർ വാഷും ഉണ്ട്. കാർ വാഷിന് ഇതിനൊക്കെ എത്ര വരുന്നത്? ഈ പാക്കറ്റ് ഇതിന് വെറും 5 രൂപ ഉള്ളൂ. 5 രൂപ? അതെ അതെ അതെ. ഇതൊക്കെ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കണോ? അതെ, നമ്മൾ സ്വന്തം മാനുഫാക്ചറിംഗ് ആണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ആണല്ലേ? അതെ അതെ. ഓക്കെ. അപ്പൊ നാഫിയ, എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് താങ്ക്സ് ഉണ്ട്. ഇപ്പോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഈ ഡ്രസ് ഒക്കെ അൽക്കുന്നവരും, അതിപ്പോ ഈ സ്ത്രീകളായാലും അതേപോലെ തന്നെ ആണുങ്ങളായാലും, അവർക്ക് വരുന്ന മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ ചൊറി, അതുപോലെ തന്നെ അലർജി, അതുപോലെ തന്നെ ഡ്രസ് ഒക്കെ നിരക്കുന്ന പ്രശ്നം. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം എന്നൊരു രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് താങ്ക്സ് ഉണ്ട്. ഓക്കെ. അപ്പോ നമ്മളെ ഈ ബാസ്മാർക്ക് എന്നുള്ള ഈ ഒരു കമ്പനിന്റെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എവിടെയൊക്കെ ചെല്ലണം എന്ന് പറഞ്ഞു തന്നെ? നിങ്ങളുടെ നാട്ടിലെ ഉള്ള ഷോപ്പിലോ സൂപ്പർ മാർക്കറ്റിലോ എവിടെ ചെന്നാലും നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടും. കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഷോപ്പിലോട് പറഞ്ഞാൽ മതി, ഓരോ എത്തിച്ചേരും ചെയ്യും. എത്തിച്ചേരും അല്ലേ? ഓക്കെ. അപ്പൊ നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇത്ര വലിയൊരു ഇന്റർനാഷണൽ ബ്രാൻഡ് ഉണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് പറയുന്നത്. ബ്രാൻഡഡ് എല്ലാ സാധനങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല, അതിന്റെ പേരിൽ മറ്റു നഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് എപ്പോഴും, ഇത് മാത്രമല്ല എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള അഡ്രസ് ഉള്ള ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. യൂസ് ചെയ്യാം ലോക്കൽ ഉപയോഗിക്കുമ്പോൾ അതിന്റെ സൈഡ് എഫക്ട് ഒരുപാട്. താൽക്കാലിക ലാഭം നോക്കിയിട്ട് നിങ്ങൾ ഫ്യൂച്ചറിൽ വലിയ അപകടങ്ങൾ വരുത്തി വെക്കണ്ട. മറ്റത് ലോക്കൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റു കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അസുഖങ്ങൾ വരും, കുറെ പൈസ പോകും. എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോ നമ്മുടെ നാട്ടിലത്തെ മെയിൻ ആയിട്ട് നടക്കുന്ന ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം എന്നൊരു രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നാഫി നമുക്ക് പറഞ്ഞു. അപ്പൊ നാഫി, എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് താങ്ക്സ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്തിയാലോ? ഓക്കെ, നിർത്തല്ലേ? ഓക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈകിട്ടാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനൊരു മറക്കരുത്. അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിയിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. ഗുഡ് ബൈ.